ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ക്രീമി ബ്രെഡ് റോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളൊരു പലഹാരമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് ഉണ്ടാക്കാനായി ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ബൗളിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 1/4 ഭാഗം ബീറ്റ് ചെയ്ത് ഇതിലേക്ക് 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 3-4 തുള്ളി സ്ട്രോബെറി എസൻസ് ആണ് ഞാൻ ഇട്ടിച്ചു കൊടുത്തത്. ഇനി ഇത് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിനാവശ്യമായ ബ്രെഡ് എടുക്കാം. ഇത് ചെറിയ പീസ് ബ്രെഡാണ്, വലിയ ബ്രെഡാണ് ഇതിന് നല്ലത്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം, ചെറുതായി ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ മുഴുവനും പരത്തിയെടുക്കാം. വലിയ പീസ് ബ്രെഡാണെങ്കിൽ സൈഡെല്ലാം കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമായ കുറച്ച് പാലും ഡെസിക്കേറ്റഡ് കോക്കനട്ടും ആവശ്യമുണ്ട്. കാൽ കപ്പ് പാലും 1/2 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും എടുത്ത് മാറ്റി വെച്ചു. ഇനി ഒരു പീസ് ബ്രെഡ് എടുത്ത് അതിൻ്റെ പുറം ഭാഗത്ത് ഇതുപോലെ പാല് തൊട്ട് നനച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. ഇതുപോലെ എടുത്ത ശേഷം ഇത് റൗണ്ടാക്കി ചുരുട്ടിയെടുക്കാം. പുറമേ നനവുള്ളത് കൊണ്ട് ഇത് ഇതുപോലെ ഒട്ടി നിൽക്കും. ഇനി ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ പൊതിഞ്ഞെടുക്കണം. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഈസി സ്നാക്കാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.